Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna. Sri Radhagovinda Mandir Mangaluru ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതമോ. വിജ്ഞാനതിമിരാന്തസ്യ നനാഞ്ജനാശലാഘയ ചക്ഷുരൻ വിഹിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിധാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ की जय, महाराज की जय, मते कबंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मतानंदा नमोस्तुते. सुंदराय श्रीमद् ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാം അധ്യായം ശ്ലോകം 31. ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന ശ്ലോകം തന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോഷ്യതി ഭഗവത് നന്ദം ച മോഷ്യതി ഭയാത് വരുണസ്യ പാശാൻ. നന്ദം ച മോഷയതി ഭയാത് വരുണസ്യ പാശാത്. നന്ദം ച മോഷയതി ഭയാത് വരുണസ്യ പാശാത്. ഗോപാൽബിലേഷു വിഹിതാൻ മയസൂനനാച. അജ്ഞാപൃതം നിശി ശയാനം മത്രിശ്രേം. അജ്ഞാപൃതം നിശി ശയാനമതിശ്രമേണ. അജ്ഞാപൃതം നിശി ശയാനമതിശ്രമേണ. ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. നന്ദം ച മോഷ്യതി ഭയാത് വരുണസ്യ പാശാത്. ഗോപാൽബിലേഷു വിഹിതാൻ മയസൂനുനാച. അജ്ഞാപൃതം നിശി ശയാനമതിശ്രമേണ. ലോകം വികുണ്ഠമുപനേഷ്യതി
ഗോകുലം സ്മാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഈ ലിറിക്സിൽ വേറെ തെറ്റൊന്നും ഇല്ലല്ലോ അല്ലെ? ഓരോരോ ഗ്രന്ഥങ്ങളിലെ. അപ്പം ഇതിൻ്റെ അകത്ത് വരുണ ഭയാത് വരുണസ്യാന്ന് വേറെ വേറെ ആയിട്ടാണ് ഇതില് ഇംഗ്ലീഷിൽ കാണുന്നത്. അപ്പൊ ഞാൻ അതിലും നോക്കി ചൊല്ലുന്നുണ്ട്. ഓക്കെ, അതുപോലെ ചൊല്ലാം. ഭയാത് വരുണസ്യ പാശാത് എന്ന് വേറെ വേറെ വേർഡ് ആയിട്ടല്ലേ ഉള്ള അല്ലേ? ഓക്കെ. ഗോപാൻ എന്നാണ് കാണുന്നത്. ഗോപാൻ എന്നാണ്. ഗോപാൻ. അതെ, രണ്ടാമത്തെ വരിയിൽ ഗോപാൽ അല്ലേ? ഗോപാൻ ഗോപാൻ എന്നുള്ള അല്ലേ? ഓക്കെ അതെ, ഗോപാൻ. ഓക്കെ, താങ്ക്സ്. ഹരേ കൃഷ്ണ. അപ്പൊ അതുപോലെ ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. അന്തം ച മോഷ്യതി ഭയാത് വരുണസ്യ പാശാത്. ദന്തമോഷതി ഭയാത് വരുണസ്യ പാശാത്. ഗോപാൻ ബിലേഷു വിഹിതാൻ മയസൂനുനാ ച. ഗോപാൻബിലേഷു വിഹിതാൻ മയസൂനുനാ ച. അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ. അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ. ലോകം വിഗുണ്ഡമുപനിഷേതി ഗോകുലം സ്മാ. ലോകം വിഗുണ്ഡമുപദേശ്യതി ഗോകുലം സ്മാ. അന്തം ച മോഷ്യതി ഭയാത് വരുണസ്യ പാശാത്. ദന്തമോഷതി ഭയാത് വരുണസ്യ പാശാത്. ഗോപാൻ ബിലേഷു പിഹിതാൻ മയസൂനുനാ ച. ഗോപാൻബിലേഷു വിഹിതാൻ മയസൂനുനാ ച. അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ. അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ. ലോകം വിഗുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മാ. ലോകം വിഗുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മാ. കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബുജദേവി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷ്യതി ഭയാത് വരുണസ്യ പാശാത്. ഗോപാൽ ബിലേഷു പിഹിതാൻ മയസൂനുനാ ച. അജ്ഞാപൃതം നിശിശയാനമതിശ്രമേണ. ലോകം വികുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷ്യതി ഭയാദരുണസ്യ പാശാത്. ഗോപാൽ ബിലേഷു വിഹിതാൻ മയസൂനുനാ ച. അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ. ലോകം വിഗുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷ്യതി ഭയാദരുണസ്യ പാശാത്. ഗോപാൽ ബിലേഷു പിഹിതാൻ മയസൂനുന ച. അജ്ഞാപൃതം നിശിശയനമതിശ്രമേണ. ലോകം വികുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നന്ദം ച മോക്ഷതി ഭയാത് വരുണസ്യ പാശാത് ഗോപാൽ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അജ്ഞാപൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷതി ഭയാത് വരുണസ്യ പാശാത് ഗോപാൻ ബിലേഷു വിഹിതാന്മയസൂനുന ച അജ്ഞാമൃതം നിശിശയനാമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദേവായ നന്ദം ച മോക്ഷതി ഭയാദ് അജ്ഞാപദം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാരതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷതി ഭയാൽ വരുണസ്യ പാശാത് ഗോപാൻ ബിലേഷു വിഹിതാന്മയസൂനുനാ ച അഹന്യാപൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സംഗമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷതി ഭയാദുരുണസ്യ പാശാത് ഗോപാൽ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അഗ്ന്യാപൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോഷ്യതി ഭയദുരണ്യസ്യ പാശാത് ഗോപാൽ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അഹന്യപ്രദം നിശിശയനാമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷതി ഭയാത് വരുണസ്യ പാശാത് ഗോപാൽ ബിലേഷു വിഹിതാന്മയസൂനുനാ ച അഗ്ന്യാപൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. നന്ദം ച മോഷ്യതി ഭയാദുരുണസ്യ പാശാത് ഗോപാൽ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അഹ്ന്യാവൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപന്യേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷ്യതി ഭയാത് വരുണസ്യ പാശാത് ഗോപാൻ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അജ്ഞാവൃതം നിശിശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
नन्दं च मोषयति भयावरुणस्य पाशात् गोपान् बिलेषु पीडितान्मयसूनुना च अज्ञापितं निशिशयनामधिश्रमेण लोकं वै विगुण्ड उपनिषति गोकुलं स्म। हरे कृष्ण प्रभु जी। हरे कृष्ण मालती माता जी चलिकोलू माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नंदं च मोक्षयति भयाद्वरणस्य पाशात् गोपान् बिलेषु पिहितान् मयसूनुना च अन्यापृतं निशिशयानमतिश्रमेण लोकं विगुण्ठमुपनेष्यति गोकुलं स्म। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सती देवी अम्मा माता जी चलिकोलू माता जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। नंदं च मोक्षयति भयात् वरुणस्य पाशात् गोपान् बिलेषु पिहितान्मयसूनुना च अज्ञापृतं निशिशयानमतिश्रमेण लोकं विगुण्ठमुपदेष्यति गोकुलं स्म। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। विजयनारायण माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नंदं च मोषयति भयात् वरुणस्य पाशात् गोपाल् बिलेषु पिहितान्मयसूनुना च अज्ञामृतं निशयानमधिश्रमेण लोकं विगुण्ड उपनेषति गोकुलं स्म। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। वसना माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नंदं च मोक्षति दयाद् वरुणस्य पाशात् गोपाल् बिलेषु विहितान् मयसूनना च अन्यापृतं निशिशयानमतिश्रमेण लोकं विगुण्ड उपनेष्यति गोकुलं स्म। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। नंदं च मोक्षयति भयात् वरुणस्य पाशात् गोपाल् बिलेषु पिहितान् मयसूनुना च अन्यापृतं निशिशयानमधिश्रमेण लोकं विगुण्ठमुपनेष्यति गोकुलं स्म। हरे कृष्ण। हरे कृष्ण प्रभु। अनिता कुमारी माता जी चलिकोलू माता जी। हरे कृष्ण। नेटवर्क क्वेश्चन उंटदो ഔട്ടായി. ओके श्रीजय विजय माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। नंदं च मोक्षयति भयात् वरुणस्य पाशात् गोपान् बिलेषु पिहितान् मयसूनुना च अज्ञावृतं निशिशयानमधिश्रमेण लोकं विगुण्ठमुपनेष्यति गोकुलं स्म। हरे कृष्ण। हरे कृष्ण माता जी। अलसलाम माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्ण जी। चलिकोलू हाँ। ओम नमो भगवते वासुदेवाय। नंदं च मोषयति भयात् वरुणस्य पाशात् गोपाल् बिलेषु पिहितान् मयसूनुना च अज्ञापृतं निशिशयानमधिश्रमेण लोकं विगुण्ठमुपनेष्यति गोकुलं स्म। हरे कृष्ण प्रभु जी। हरे कृष्ण। वीणा माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नंदं च मोक्षयति भयाद् वरुणस्य पाशात् गोपाल् बिलेषु पिहितान् मयसूनुना च अन्यापृतं निशिशयानमधिश्रमेण लोकं विगुण्ठमुपनेष्यति गोकुलं स्म। हरे कृष्ण। हरे कृष्ण जी। डॉक्टर विजय माता जी चलिकोलू माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। नंदं च मोक्षयति भयात् वरुणस्य पाशात् गोपान् बिलेषु पिहितान् मयसूनुना च
അന്യാപൃതം നിശിശയാനതി ശയാനതി ശ്രമേണ ലോകം വിഖുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനിതകുമാരി മന്ത്രി ചൊല്ലിക്കൊള്ളു മന്ത്രി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദം ച മോക്ഷതി ഭയാദരുണസ്യ പാശാത് ഗോപാൽബിലേഷു പിഹിതാൻ മയാ സുനൂനാ ച അജ്ഞാപൃതം നിശിശയനമതിശ്രമേണ ലോകം വികുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. നന്ദം നന്ദനെ കൃഷ്ണന്റെ താതൻ മോക്ഷതി രക്ഷിക്കുന്നു ഭയാത് ഭയത്തിൽ നിന്നും വരുണസ്യ വരുണന്റെ അഥവാ ജലദേവന്റെ പാശാത് മോഷ്ടിബന്ധനത്തിൽ നിന്നും ഗോപാലകനായ ബിലേഷു പർവ്വത ഗുഹകളിൽ പിഹീതാൻ പ്രവേശിക്കപ്പെട്ടു മയ സുനൂന മയന്റെ പുത്രനാൽ അഗ്നി അപതം പകൽ സമയങ്ങളിൽ കഠിനമായി അധ്വാനിച്ചിട്ട് നിശി രാത്രിയിൽ ശയനം ശയിക്കുന്നു അതിശ്രമേന കഠിന പരിശ്രമം കാരണം ലോകം വിഗുണ്ട ആത്മീയ ആകാശം ഉപന്യേഷതി അദ്ദേഹം സമ്മാനിച്ചു ഗോകുലം അത്യുന്നത ലോകം സ്മ തീർച്ചയായും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വളർത്തച്ഛൻ നന്ദമഹാരാജാവിനെ വരുണദേവന്റെ ഭീഷണിയിൽ നിന്നും രക്ഷിക്കുകയും മയന്റെ പുത്രനാൽ പർവ്വത ഗുഹകളിൽ അടയ്ക്കപ്പെട്ട ഇടയ ബാലന്മാരെ മോചിപ്പിക്കുകയും ചെയ്തു. മാത്രവുമല്ല പകലന്തിയോളം കഠിനമായി അധ്വാനിച്ചിട്ട് രാത്രിയിൽ ക്ഷീണത്താൽ ഗാഠമായി ഉറങ്ങുകയായിരുന്ന നിവാസികൾക്ക് ഭഗവാൻ ആത്മീയ ആകാശത്തിലെ അത്യുന്നത ലോകത്തിലേക്കുള്ള സ്ഥാനോന്നതി അഥവാ അഭിവൃദ്ധി സമ്മാനിക്കുകയും ചെയ്തു. ഈ എല്ലാ പ്രവൃത്തികളും അതീന്ദ്രിയവും സംശയമന്യ അദ്ദേഹത്തിന്റെ ദിവ്യത്വം അസന്നിഗ്ധമായി തെളിയിക്കുകയും ചെയ്യുന്നവയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദമഹാരാജാവ് രാത്രിയുടെ അന്ത്യയാമത്തിൽ നേരം പുലരായെന്ന് തെറ്റായി ധരിച്ച് സ്നാനം ചെയ്യാനായി യമുനാ തീരത്തേക്ക് പോയി. അങ്ങനെ യമുനാ നദീ തീരത്തെ എത്തിയ നന്ദമഹാരാജാവിനെ വരുണദേവൻ വരുണലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വരുണൻ അപ്രകാരം ചെയ്തത് പിതാവായ നന്ദമഹാരാജാവിനെ മോചിപ്പിക്കാനെത്തിയ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി മാത്രമാണ്. വൃന്ദാവനത്തിലെ നിവാസികളെല്ലാം ഭക്തിയോഗം എന്ന മോഹനിദ്രയിൽ അഥവാ സമാധി എന്ന വിശേഷ രൂപത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ അചലമായ ധ്യാനത്തിൽ സദാ ശ്രീകൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് സർവദാ നിരതരായിരുന്നതിനാൽ യഥാർത്ഥത്തിൽ നന്ദമഹാരാജാവ് വരുണനാൽ ബന്ധിയാക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശങ്ങളെ കുറിച്ചുള്ള യാതൊരു ഭയവും അവർക്കില്ലായിരുന്നു. അതീന്ദ്രിയ പ്രേമത്തിൽ പൂർണ്ണ സമർപ്പണത്തിലൂടെ പരമോന്നത ഭഗവാനുമായി സംസർഗത്തിലാവുക ഒരുവനെ ഭൗതിക പ്രകൃതി നിയമങ്ങളാൽ ചുമത്തപ്പെട്ട ക്ലേശങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചു. വൃന്ദാവനത്തിലെ നിവാസികളെല്ലാം പകലന്തിയോളം കഠിനമായ ജോലികളിൽ വ്യാപൃതരായിരുന്നുവെന്നും പകൽ സമയത്തെ കഠിനാധ്വാനം നിമിത്തം രാത്രിയിൽ അവർ ഗാഠനിദ്രയിലായിരുന്നുവെന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ആകയാൽ അവർക്ക് ധ്യാനത്തിന് അഥവാ ആത്മീയ പ്രവർത്തനങ്ങൾ എന്ന മറ്റ് അനുസാരികൾക്കായി സമർപ്പിക്കുവാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ അവർ സർവോത്കൃഷ്ടമായ ആത്മീയ പ്രവർത്തനങ്ങളിൽ മാത്രമാണ് വ്യാപൃതരായിരുന്നത്. അവരാൽ നിർവഹിക്കപ്പെടുന്നത് എന്തും ആത്മീയവൽക്കരിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രീകൃഷ്ണനുമായുള്ള അവരുടെ ജ്ഞാതിഭാവത്തിൽ പരസ്പര ബന്ധത്തിൽ സർവവും പ്രസ്തുത രീതിയിൽ യോജിച്ചിരുന്നു. പ്രവർത്തനങ്ങളുടെ എല്ലാം കേന്ദ്ര ആശ്രയം ശ്രീകൃഷ്ണനായിരുന്നു. ആ നിലയ്ക്ക് ഭൗതിക ലോകത്തിലെ എല്ലാ കർമ്മങ്ങളും ആത്മീയ ശക്തിയാൽ പരിപൂരിതമായിരുന്നു. ഭക്തിയോഗ പദ്ധതിയുടെ ഗുണമാണത്. ഒരുവൻ കൃഷ്ണന് വേണ്ടിയാവണം സ്വന്തം കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടത്. മാത്രവുമല്ല ഏവരുടെയും കർമ്മങ്ങൾ ശ്രീകൃഷ്ണ സ്മരണത്താൽ അഥവാ ആത്മീയ സാക്ഷാത്കാരത്തിലെ സമാധി എന്ന സർവോത്കൃഷ്ടമായ നിർദ്ദേശത്താൽ പരിപൂരിതമാക്കണം. അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപൈർമഗേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരശു ദർത്തോച്ഛിലീന്ദ്രമിവ സപ്ത ദിനാനി സപ്ത വർഷോ മഹീദ്രമന ഗൈഗരേ സലീലം. ഗോപൈർമഗേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരശു ദത്തോച്ഛിലീന്ദ്രമിവ സപ്ത ദിനാനി സപ്ത വർഷോ മഹീന്ദ്രമന ഗൈഗരേ സലീലം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപൈർമഗേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയായി രക്ഷുഃ ദത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്ത വർഷോ മഹീന്ദ്രമനഗൈകരേ സലീലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിനി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപൈർമഗേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരശുഃ ദർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്ത വർഷോ മഹീദ്രമനഘൈകരേ സലീലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപൈർമഖേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരക്ഷു ധർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്ത വർഷോ മഹീദ്ര മനഘൈകരേ സലീലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതോണി കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപൈർമഖേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരക്ഷുഃ ധർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്ത വർഷോ മഹീദ്രമനഘൈകരേ സലീലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്കിതിന്റെ പതാനുപതാർക്കിന്റെ വർത്തമാനം നോക്കാം. ഗോപാലകരാൽ മകേ സ്വർഗാധിപതിയായ ഇന്ദ്രനെ ഹവനം അർപ്പിക്കുന്നതിൽ പ്രതിഹതേ തടസ്സപ്പെടുത്തപ്പെട്ടപ്പോൾ വ്രജവിപ്ലവായ വ്രജഭൂമിയിലെ ശ്രീകൃഷ്ണ ലീലകളുടെ ഭൂമിയിലെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ദേവി സ്വർഗരാജാവിനാൽ അതിവർഷതി കനത്ത മഴ വർഷിച്ച് പശു മൃഗങ്ങൾ കൃപയാ അവരുടെ മേലുള്ള അഹേതുകമായ കൃപയാൽ തിരശുഹു അവരെ സംരക്ഷിക്കുവാൻ ആഗ്രഹിച്ചു. ദർദ ഉയർത്തി ഉച്ചീലിന്ദ്രം ഒരു ഛത്രം അഥവാ കുട പോലെ പിഴുതെടുത്തു. ഇവ അതേപോലെ സപ്തദിനാനി തുടർച്ചയായ 7 ദിനങ്ങൾ സപ്തവർഷ അദ്ദേഹത്തിന് കേവലം 7 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും മഹീന്ദ്രം ഗോവർദ്ധന പർവ്വതം അനഘ ഒട്ടും ക്ഷീണിക്കാതെ
ഏകകരെ ഒരു കൈയിൽ മാത്രം സലീലം കളിയായി. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. വൃന്ദാവനത്തിലെ ഗോപാലകർ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സ്വർഗരാജാവായ ഇന്ദ്രനെ യജ്ഞം നടത്തുന്നത് അവസാനിപ്പിച്ചു. ഇതിൽ ശുഭിതനായി തീർന്ന ഇന്ദ്രൻ പ്രജഭൂമിയിലെ സമസ്ത അസ്തിത്വങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി 7 ദിവസം തുടർച്ചയായി കനത്ത മഴ വർഷിച്ചുകൊണ്ട് വ്രജഭൂമിയിലെ നിവാസികളെ ഭയപ്പെടുത്തി. കേവലം 7 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ വ്രജനിവാസികളുള്ള അദ്ദേഹത്തിന്റെ അഹേതുകമായ കൃപയാൽ ഗോവർദ്ധന പർവ്വതത്തെ ഒറ്റ കൈയാൽ ഒരു കുടയെന്ന പോലെ ഉയർത്തി നിർത്തി. പക്ഷിമൃഗാദികളെ ജലത്തിന്റെ കടന്നാക്രമണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ വണ്ണം പ്രവർത്തിച്ചത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദകി ജയ്. സാമാന്യേന തവളക്കുട എന്നറിയപ്പെടുന്ന ഛത്രം അഥവാ കുടയുടെ ആകൃതിയുള്ള എന്തെങ്കിലും കൊണ്ട് കുട്ടികൾ കളിക്കാറുണ്ട്. ഭഗവാൻ കൃഷ്ണന് കേവലം 7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഗോവർദ്ധനം എന്ന മഹാപർവ്വതത്തെ പിഴുതെടുക്കുവാൻ കഴിഞ്ഞു. മാത്രമല്ല, വ്രജഭൂമിയിലെ നിവാസികളാൽ യജ്ഞീയ ഹവിസ് നിഷേധിക്കപ്പെട്ട സ്വർഗരാജാവ് ഇന്ദ്രന്റെ ക്രോധത്തിൽ നിന്നും വൃന്ദാവനത്തിലെ നിവാസികളെയും മൃഗങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം വെറും 7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അദ്ദേഹം ഗോവർദ്ധന പർവ്വതത്തെ പിഴുതെടുത്ത് തുടർച്ചയായി 7 ദിവസം ഒരു കൈയിൽ താങ്ങി നിർത്തി. പരമോന്നത ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതനായിരിക്കുന്ന വർഷം ഒരുവന് യഥാർത്ഥത്തിൽ മറ്റു ദേവന്മാർക്ക് അവരുടെ സേവനത്തെ പ്രതിയത്നം നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. ദേവന്മാരുടെ സംതൃപ്തിക്ക് വേണ്ടി വേദഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള യാഗങ്ങൾ ഹോതാവിനി ഉന്നത അധികാര കേന്ദ്രങ്ങളുടെ അസ്തിത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തരത്തിലുള്ള പ്രേരണയാകുന്നു. ദേവന്മാർ ലൗകിക കാര്യങ്ങളുടെ അധിപന്മാരായി ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവരാണ്. ഭഗവത്ഗീത അനുസരിച്ച് ഒരു ദേവനെ അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കുമ്പോൾ ആ ആരാധനാ പ്രക്രിയ പരമോന്നത ഭഗവാനെ ആരാധിക്കുന്ന പരോക്ഷ മാർഗമായി അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ പരമോന്നത ഭഗവാനെ പ്രത്യക്ഷമായി ആരാധിക്കുമ്പോൾ പ്രത്യേക സന്ദർഭങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് പോലെ മറ്റു ദേവന്മാരെ ആരാധിക്കേണ്ട അഥവാ മറ്റു ദേവന്മാർക്ക് യജ്ഞം നടത്തേണ്ടതായ യാതൊരു ആവശ്യമില്ല. ആയതിനാലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്ദ്രനെ യാഗം നടത്തേണ്ട ആവശ്യമില്ലെന്ന് വ്രജഭൂമിയിലെ നിവാസികളെ ഉപദേശിച്ചത്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ വ്രജഭൂമിയിലുണ്ടെന്ന് അറിയാതെ സ്വർഗാധിപതി ഇന്ദ്രൻ വ്രജഭൂമിയിലെ നിവാസികളോട് ശുഭിതനാവുകയും അപരാധത്തിന് പ്രതികാരം ചെയ്യാൻ തുനിയുകയും ചെയ്തു. എന്നാൽ ഭഗവാൻ സമർത്ഥൻ അഥവാ ക്ഷമമായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സ്വകീയ ശക്തിയാൽ വ്രജഭൂമിയിലെ നിവാസികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കുകയും പരമോന്നത ഭഗവാന്റെ ഭക്തനായി പ്രത്യക്ഷത്തിൽ അഥവാ ഭഗവത് സേവനത്തിൽ നേരിട്ട് വ്യാപൃതരായിരിക്കുന്ന ആരും തന്നെ മറ്റു ദേവന്മാരെ അവർ എത്ര തന്നെ പ്രബലരായിരുന്നാലും ബ്രഹ്മാവിനെയും ശിവനെയും പോലെ ശ്രേഷ്ഠരായിരുന്നാൽ പോലും പ്രീതിപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് നിയതമായി തെളിയിക്കുകയും ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും അദ്ദേഹം ഏത് സ്ഥിതിയിലും, അതായത് മാതാവിന്റെ മടിയിലെ ശിശുവിന്റെ രൂപത്തിലായാലും 7 വയസ്സ് മാത്രം പ്രായമുള്ള ശിശുവിന്റെ രൂപത്തിലായാലും 125 വയസ്സുള്ള വയോധികനായിരുന്നാലും അപ്രകാരം തന്നെ ആയിരിക്കുമെന്ന് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ തന്നെ ആയിരിക്കുമെന്ന് ഈ സംഭവം നിസ്സംശയം തെളിയിച്ചു. 2 സംഭവങ്ങളിലും അദ്ദേഹം ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന്റെ തലത്തിലായിരുന്നില്ല. വയസ്സായിട്ടും അദ്ദേഹം 16 വയസ്സ് പ്രായമുള്ള കൗമാരക്കാരനെ പോലെ വെളിപ്പെട്ടിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സവിശേഷതകൾ ഇവയൊക്കെയാണ്. ശ്രീല പ്രഭുപാദ് ജയ്. ഇതിൽ 31ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിച്ചിട്ട് വരുണദേവൻ നന്ദ മഹാരാജാവിനെ തട്ടിക്കൊണ്ടുപോകുന്നതായിട്ട് പറയുന്നു അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഭഗവാന്റെ ദർശനം. വരുണദേവനും ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് കുറച്ച് എന്താ പറയാ, നേരം പുലരുന്നതിന് മുന്നേ തന്നെ നന്ദ മഹാരാജാവ് യമുനയിലേക്ക് കുളിക്കാനായിട്ട് പോവുകയുണ്ട്. അപ്പോഴേ
വരുണദേവൻ വരുണലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദമഹാരാജാവിനെ മോചിപ്പിക്കാനായിട്ട് ഭഗവാൻ അവിടെ എത്തുകയും അങ്ങനെ ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ചെയ്തു. നന്ദമഹാരാജാവിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും അല്ലെ. ഒരിക്കലേ നന്ദമഹാരാജാവ് യശോദാമാതാവും ഒക്കെ പ്രായമാകുമ്പോഴാണ് തീർത്ഥാടനത്തിന് പോകും എല്ലാവരും അല്ലെ. ഇപ്പോ കാശിയിലും മറ്റുള്ള പുണ്യസ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവിടെയൊക്കെ പോയിട്ട് ഗംഗയിലും മറ്റുള്ള പുണ്യനദികളിലൊക്കെ കുളിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ അവിടേക്കൊന്നും പോവേണ്ട, ഇത്ര പ്രായമായിട്ടുള്ള അവസ്ഥയിൽ ഞാൻ എല്ലാവരെയും ഇവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. നമുക്ക് ഗോകുലത്തിൽ പോയിട്ടാകുമ്പോ കാണാനായിട്ട് സാധിക്കും. അവിടെ ആ പുണ്യതീർത്ഥമുണ്ട്. അവിടെ എല്ലാ നദികളും സപ്ത നദികളെയും ഭഗവാൻ അവിടേക്ക് വിളിച്ചു വരുത്തുകയുണ്ട്. അപ്പൊ ആ എല്ലാ നദികളും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അവിടെ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ അവിടെ ഒരു തീർത്ഥം സൃഷ്ടിക്കുകയും ചെയ്തു. എല്ലാം യമുനയും ഗംഗയും കാവേരിയും സരസ്വതിയും എല്ലാ തീർത്ഥ നദികളും അവിടേക്ക് വരികയും. അപ്പൊ അങ്ങനെ ഇവിടെ കുളിച്ചു കഴിഞ്ഞാൽ എല്ലാ സപ്തതീർത്ഥങ്ങളിലും കുളിച്ചതിന് തുല്യമായെന്ന് പറഞ്ഞിട്ട് നന്ദമഹാരാജാവിനോട് അവിടെ സ്നാനം ചെയ്യാനായിട്ട് പറയുന്നു. യമുനയെ വേണമെങ്കിൽ അവിടെ തന്നെ ഭഗവാന്റെ കാൽക്കീഴിലേക്ക് വരും അല്ലെ. നേരത്തെ നമ്മൾ കണ്ടു ബലരാമൻ യമുനയെ കലപ്പ കൊണ്ട് വലിച്ച് വഴി മാറ്റാൻ ഉണ്ടായി അല്ലെ പറഞ്ഞത്. എന്താവും അതിൽ ആ യമുനയോട് ദേഷ്യം വന്നിട്ട് ഭഗവാന് സാധിക്കാത്തതായിട്ടൊന്നും തന്നെ. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാര് അല്ലെ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അവർക്ക് ദർശനം നൽകുന്നു. അപ്പൊ വരുണദേവൻ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് വരുണദേവന് ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ചെയ്തു. അതുപോലെ ഇവിടെ പറയുന്നു, മയന്റെ പുത്രനാൽ പർവ്വത ഗുഹകളിൽ അടയ്ക്കപ്പെട്ട ഇടിയ ബാലന്മാരെ മോചിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. നമുക്കറിയാം വൃന്ദാവനവാസികളൊക്കെ വ്രജവാസികളെപ്പോ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നവരാണ് അല്ലെ. അവർക്ക് ഭഗവാനായിട്ടല്ല, അവർക്ക് പലതരത്തിലുള്ള വാത്സല്യ രസത്തിലും മറ്റുള്ള സാക്ഷ്യരസത്തിലും അവരൊക്കെ അല്ലെ മാധുര്യ രസത്തിലും ഒക്കെയാണ് അവർ പലതരത്തിലുള്ള രസം. എന്നാൽ അവരിലെ ഒരു സാധാരണ അവരുടെ കൂടെയുള്ള സാക്ഷ്യരസം അവരുടെ കൂടെ കളിക്കുന്ന കുട്ടിയായിട്ട് അല്ലെ വാത്സല്യ രസത്തിലാവുമ്പോൾ അവരുടെ കൊച്ചു മകനായിട്ട് ചെറിയ മകനായിട്ടാണ് അല്ലെ. അങ്ങനെയൊക്കെയാണ് ആ വാത്സല്യത്തിലും സാക്ഷ്യരസത്തിലൊക്കെ അവര് കണ്ടിരുന്നു. അവര് എന്താ പറയാ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ് അവർ, യാതൊരു കാവട്യവും ഇല്ലാത്ത അല്ലെ. നമ്മളൊക്കെ ഭഗവാനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും അല്ലെ. ആൾക്കാർ കൂടുതലായിട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ നടക്കാനുണ്ടാകുമ്പോൾ കൂടുതൽ ഭഗവാന്റെ അടുത്തേക്ക് പോകും അല്ലെ. എന്നാൽ വൃന്ദാവനവാസികൾ അവർക്ക് നിഷ്കപടമായിട്ടുള്ള യാതൊരു കാപട്യവും ഇല്ലാത്ത നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ് ഭഗവാനോട്. അതാണ് വൃന്ദാവനവാസികളും ഭഗവാനും തമ്മിലുള്ള ബന്ധം. പ്രഭാതരിയുടെ പറയുന്നു, ഭക്തിയോ കൃഷ്ണന് വേണ്ടി ആവണം സ്വന്തം കർത്തവ്യങ്ങൾ നിറവേണ്ടത്. മാത്രമല്ല ഏവരുടെയും കർമ്മങ്ങൾ കൃഷ്ണസ്മരണത്താൽ അഥവാ ആത്മസാക്ഷാത്കാരത്തിലെ സമാധി എന്ന സർവോത്കൃഷ്ട നിദർശനത്താൽ പരിപൂരിതമാക്കണമെന്ന് പറയും. എല്ലാവരുടെയും കർമ്മങ്ങള് കൃഷ്ണസ്മരണത്താൽ ആവണം അല്ലെ. ഭഗവാൻ നേരത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞു, മാമനുസ്മര യുദ്ധചാരി അല്ലെ. എന്നെ ഓർത്തുകൊണ്ട് എന്നെ സ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യാനായിട്ട് അല്ലെ. അപ്പൊ എന്ത് കർത്തവ്യങ്ങൾ നിറവേറ്റുന്നുണ്ടെങ്കിലും നമ്മള് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം
എന്ന് പറയുന്നു പ്രഭാതയുടെ 32ാമത്തെ ശ്ലോകത്തില് ഗോവർദ്ധന ലീലയെ കുറിച്ചിട്ട് പ്രഭാതയുടെ പറയുന്നു. ഇന്ദ്രനും എന്താ ഭഗവാന് പരീക്ഷിക്കുകയുണ്ടായി. ഭഗവാന്റെ ശക്തി അവർക്കറിയില്ല. ഭഗവാൻ ആ വ്രജവാസികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ അവരെ ദുരിതത്തിലാക്കാനായിട്ട് മഴ പെയ്യിച്ചപ്പോൾ ഭഗവാൻ ഒരു കുട ഉയർത്തിപ്പിടിച്ചതുപോലെ ആ ഗോവർദ്ധനത്തെ കുട്ടികളെ കളിക്കാനായിട്ട് കുടയുടെ രൂപത്തിലുള്ള എന്താ പറയാ പലതും എടുത്തിട്ട് പിടിക്കും അല്ലെ. ഒരു കൂണൊക്കെ തീരെ വെയിറ്റ് ഇല്ലാത്ത സാധനമാണ് അല്ലെ, അതൊക്കെ എടുത്തിട്ട് പിടിക്കും. ഓ അതുപോലെ ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി. ഈ ലീലകളൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഭഗവാന്റെ ലീലകൾ ഒരിക്കലും മടുപ്പുളവാക്കുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ കേൾക്കും തോറും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിത്തീരും. അതുകൊണ്ട് ചുരുക്കിയിട്ട് ഞാൻ പറയാം, ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ യജ്ഞം നടത്താനായിട്ട് നന്ദ മഹാരാജാവും മറ്റുള്ളവരും തീരുമാനിക്കുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, മഴ പെയ്യുക എന്നുള്ളത് ഇന്ദ്രന്റെ ചുമതലയാണ്, ഡ്യൂട്ടിയാണ് അല്ലെ. നന്ദ മഹാരാജാവ് പറഞ്ഞു, മഴ പെയ്യുന്നത് കൊണ്ടാണ് പശുക്കൾക്കൊക്കെ പുല്ലും മറ്റുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമുക്ക് ലഭിക്കുന്നത് ഇവിടെ വൃന്ദാവനത്തിൽ. ഭഗവാൻ അത് മറുപടി ആയിട്ട് പറഞ്ഞു, മഴ കടലിലും പെയ്യുന്നുണ്ട്. കടലിലുള്ളവരൊക്കെ യജ്ഞം നടത്തിയിട്ടാണോ കടലിൽ മഴ ലഭിക്കുന്നത്? അല്ല, ഇന്ദ്രന്റെ ചുമതലയാണ് എല്ലായിടത്തും മഴ നൽകുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രനായിട്ട് പ്രത്യേകിച്ച് യജ്ഞമൊന്നും നടത്തേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഈ യജ്ഞദ്രവ്യങ്ങളെല്ലാം കൊണ്ടുപോയി ഗോവർദ്ധന പർവ്വതത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞു. ഗോവർദ്ധന പർവ്വതമാണ് നമ്മുടെ പശുക്കൾക്കൊക്കെ പുല്ല് തരുന്നതും നമുക്ക് പഴങ്ങളും പച്ചക്കറികളും മറ്റുള്ള ധാന്യങ്ങളും എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഗോവർദ്ധനത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തിന് ഈ പൂജകളൊക്കെ സമർപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്. ഗോവർദ്ധനം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തനുമാണ് ഹരിദാസ വൈദ്യൻ. അതുകൊണ്ട് തന്നെ ഗോവർദ്ധനത്തിന് എല്ലാ പൂജകളും അർപ്പിക്കുകയും ഇതറിഞ്ഞിട്ടുള്ള ഇന്ദ്രൻ കോപിക്കുകയും അതികഠിനമായിട്ടുള്ള മഴ പെയ്യുകയും ചെയ്തു. 7 ദിവസം തുടർച്ചയായിട്ടുള്ള മഴയായി അല്ലെ. നമുക്കറിയാം ഇവിടെയൊക്കെ ഒരു ദിവസം 2 ദിവസം മഴ പെയ്താൽ തന്നെ മുഴുവൻ വെള്ളപ്പൊക്കാവും അല്ലെ. രജബിലി 7 ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്യുകയുണ്ടായി. അതും അതികഠിനമായിട്ടുള്ള സംവർത്തക മേഘങ്ങളെയൊക്കെ വിളിച്ച് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. അങ്ങനെ അതികഠിനമായിട്ടുള്ള മഴയിൽ നിന്നും വ്രജവാസികളെയൊക്കെയും പശുക്കളെയും ഒക്കെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. നമുക്കറിയാം വൃന്ദാവനത്തിൽ പോയവർക്കൊക്കെ അല്ലെ, ഗോവർദ്ധന പർവ്വതം വലിയൊരു മയിലിന്റെ ആകൃതിയിലുള്ളതാണ് ആ ഗോവർദ്ധന പർവ്വതം അല്ലെ. അത് 20 കിലോമീറ്ററിലധികം ചുറ്റളവിലുള്ളതാണ്. ആ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ 7 വയസ്സുള്ളപ്പോൾ തൻ്റെ ഇടത് കൈയിലെ ചെറുവിരലിന്റെ നഖത്തിന്റെ മുകളിലാണ് എടുത്തുയർത്തിയത് അല്ലെ. പൊതുവെ ഇടത് കൈ ഇല്ലേ ചെറുവിരൽ എന്ന് പറയുന്നത് അത്രയും സാധാരണ ആൾക്കാരുടെ കണക്കിൽ അത് അത്രയും നിസ്സാരമായിട്ടുള്ളതാണ് അല്ലെ. വലത് കൈക്കൊക്കെ ആയിരിക്കും എല്ലാവർക്കും ശക്തി. അപ്പൊ ഇടത് കൈയിൽ ഏറ്റവും ചെറുവിരൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തി കാണിക്കും അല്ലെ. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മളെ പോലുള്ള എല്ലാ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, സച്ചിദാനന്ദമയനാണ് ഭഗവാൻ. ഭഗവാന് അത്രയേ വേണ്ടി വന്നുള്ളൂ. ഇന്ദ്രന് കാണിച്ചു കൊടുത്തു, നിന്റെ ഈ അതിവർഷത്തെ തടുക്കാൻ എനിക്ക് ഇത്രയേ വേണ്ടു. ഇടത് കൈയുടെ ചെറുവിരലിന്റെ നഖത്തിന്റെ മുകളിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ 7 പകലും 7 രാത്രിയും എടുത്തുയർത്തുകയുണ്ടായി. ഇപ്പൊ ഗോപന്മാരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഗോപന്മാരൊക്കെ കുറെ വടികൾ എടുത്തിട്ട് കുത്തി താങ്ങി നിർത്തുകയുണ്ടായി. അവര് വിചാരിക്കുന്നു, ഞങ്ങളൊക്കെ ഈ താങ്ങി നിർത്തുന്നത് കൊണ്ടാണ് ഭഗവാൻ ഈ ഗോവർദ്ധനത്തെ, കൃഷ്ണൻ ഈ ഗോവർദ്ധനത്തെ പിടിച്ചു നിൽക്കുന്നത് എന്ന് വിചാരിക്കുകയുണ്ടായി. ഭഗവാൻ വെറുതെ അവർക്ക് തമാശയായിട്ട് വെറുതെ ഭഗവാൻ ഒന്ന് അയഞ്ഞു കൊടുത്തു. അപ്പൊ അവരുടെ വടിയൊക്കെ പൊട്ടി ചിന്ന ഭിന്നമാവുകയുണ്ടായി. അപ്പോ അവർ വിചാരിച്ചത് ഞങ്ങളൊക്കെ ശക്തി കൊണ്ടാണ്
ഈ ഗോവർദ്ധന വെറുതെ ഇങ്ങനെ നിൽക്കുന്നത് അല്ല, ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അല്ലെ. ഭഗവാന്റെ ശക്തി ഇന്ദ്രനും മനസ്സിലാവുകയുണ്ടായി. ഇന്ദ്രനും അവസാനം പരാജയപ്പെടുകയും ഭഗവാന്റെ അടുത്ത് വന്നിട്ട് മാപ്പ് പറയുകയും ചെയ്യുകയുണ്ടായി. അവിടെ സുരഭി പശുക്കളെ കൊണ്ട് ഭഗവാനെ പാൽ ചുരത്തി അഭിഷേകം നടത്തുകയും, ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. സുരഭി കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഭഗവാനെ അഭിഷേകം ചെയ്ത സുരഭി പശുക്കളെ കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുള്ള സുരഭി കൊണ്ട്, അതുപോലെ തന്നെ ഇന്ദ്രന്റെ ഈ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം, ഇതൊക്കെ നമുക്ക് അവിടെ പോയാൽ കാണാൻ സാധിക്കും. ഇന്നും അവിടെ ഇതൊക്കെ നമുക്ക് തെളിവായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഇന്ദ്രന്റെ ആ അഹങ്കാരം ഭഗവാൻ ഇല്ലാതാക്കി. അപ്പൊ ഇതൊരു സാധാരണ ആൾക്ക് സാധിക്കുന്ന കാര്യമല്ല അല്ലെ, ഭഗവാന് മാത്രമേ ഇത് സാധിക്കൂ. ഇന്നത്തെ കാലത്ത് ഭഗവാൻ എന്ന് പറയുന്നവരോട് അവിടെ ഗോവർദ്ധനത്തിൽ പോയിട്ട് ഒരു കല്ലെടുത്തിട്ട് മാറ്റാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സാധിക്കും. എത്രയോ വലിയ വൃക്ഷങ്ങളും കല്ലുകളും മൃഗങ്ങളും എല്ലാം ഉള്ളതാണ്, ഗുഹകളും ഒക്കെ ആയിട്ടുള്ളതാണ് ആ ഗോവർദ്ധന പർവ്വതം അല്ലെ. അപ്പൊ അതിലൊരു കല്ല് പോലും എടുത്തു മാറ്റാൻ പറ്റാത്തവരാണ് ഇന്ന് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു. എന്നാൽ ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ തന്നെ എടുത്തിട്ട് ഒരു കുട പോലെ, ഒരു കൂണെടുത്തിട്ട്, കുട്ടികളെയൊക്കെ ഒരു കൂണൊക്കെ എടുത്തിട്ട് കളിക്കുന്നത് പോലെ നിഷ്പ്രയാസം ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് ഉയർത്തുകയുണ്ടായി. അപ്പൊ ഗോവർദ്ധനം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ പഠിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു കൊണ്ടു നടന്നിട്ടുള്ള ഗോവർദ്ധന ശില രഘുനാഥ് ദാസ് ഗോസ്വാമിക്ക് നൽകിയിട്ട് പറയുകയുണ്ടായി അല്ലെ, ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണെന്ന് പറയുകയുണ്ടായി. ഓ, ഭഗവാനും ഗോവർദ്ധനവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാനെയാണ് നമ്മളെല്ലാവരും സംതൃപ്തനാക്കേണ്ടത് അല്ലെ. മറ്റുള്ള യത്നങ്ങൾ ചെയ്തിട്ട് മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. നേരത്തെ നമ്മൾ ഉദാഹരണങ്ങൾ അടിച്ചു ഭാഗവതത്തിൽ നിന്നുള്ള തന്നെ അല്ലെ. ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കുകയാണെങ്കിൽ അതിന്റെ ഇലകൾക്കും ശാഖകൾക്കും ഒക്കെ ലഭിക്കുന്നത് പോലെ ഭഗവാനെ സംതൃപ്തരാക്കുകയാണെങ്കിൽ ദേവന്മാരും ഉപദേവതമാരും എല്ലാവരും സംതൃപ്തരാകും എന്നുള്ള കാര്യം അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. എന്ത് യാഗങ്ങൾ ചെയ്യുന്നുണ്ടോ, യത്നങ്ങൾ ചെയ്യുന്നുണ്ടോ, തപശ്ചര്യകൾ ചെയ്യുന്നുണ്ടോ, നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നോ, എല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയും അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ തന്നെ പറയുന്നത് അല്ലെ, ഭോക്താരാം യജ്ഞ തപസാം സർവ്വലോകമാവേശ, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ഞാനാണ് എന്നുള്ള കാര്യം. അപ്പൊ മറ്റുള്ള ദേവീദേവന്മാരെ നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ ആരാധിക്കേണ്ടതായിട്ടില്ല. ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, അങ്ങനെ ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം. ഇപ്പോ അവർക്കൊക്കെ തരാൻ കഴിയുന്നത് ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമാണ്. ഇന്ദ്രനെ ഭഗവാനാണ് ചുമതല നൽകിയിട്ടുള്ളത് മഴ പെയ്യിക്കാനായിട്ട്, അതുപോലെ തന്നെ ബ്രഹ്മാവിന് സൃഷ്ടി നൽകി ചെയ്യാനായിട്ടും അല്ലെ. അങ്ങനെ ഓരോരോ ദേവന്മാർക്ക് ഓരോരോ ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ. എന്നാൽ മുകുന്ദന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കൂ. മോക്ഷം നൽകാനായിട്ട്, മുക്തി നൽകാനായിട്ട് സാക്ഷാൽ ഭഗവാന് മാത്രമേ സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, അതിന്റെ മറ്റു ദേവീദേവന്മാരെ യജ്ഞങ്ങളും മറ്റുള്ള പൂജകളും ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല എന്ന്. ഭഗവാൻ ഏത് രൂപത്തിലായാലും, ശിശുവിന്റെ മടിയിൽ ഇരിക്കുന്ന രൂപത്തിലായാലും, 7 വയസ്സുള്ള രൂപത്തിലായാലും, 125 വയസ്സിലായാലും എല്ലാം ഭഗവാൻ ഒരേ രീതിയിൽ തന്നെയാണെന്ന് പറയുന്നു. അത്രയും ശക്തിമാനായി തന്നെയാണെന്ന് പറയുന്നു. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യന്റെ തലത്തിലായിരുന്നില്ല. അദ്ദേഹം 16 വയസ്സ് പ്രായമുള്ള കൗമാരക്കാരനെ പോലെ വെളിപ്പെട്ടിരുന്നു. ഭഗവാന്റെ അതീന്ദ്ര ശരീരത്തിന്റെ സവിശേഷതകൾ ഇവയൊക്കെയാണ്. ഭഗവാൻ എപ്പോഴും ഇന്നലെ പറഞ്ഞു അല്ലെ, അദ്വൈതമച്യുതമനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം. ഭഗവാൻ ആദിപുരുഷനാണ്. അനേകം വിസ്തരണങ്ങൾ, അവതാരങ്ങൾ ഭഗവാൻ എടുക്കുന്നു. ഭഗവാന്റെ ആദിപുരുഷനുമാണ്, അതുപോലെ തന്നെ നവയൗവനമാണ്. ഇപ്പോഴും നവയൗവനമായിട്ടാണ്, 16 വയസ്സായിട്ടാണ്. ഇപ്പൊ നേരത്തെ ഉള്ള ശ്ലോകങ്ങളും ഒക്കെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിവരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ വേഗത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
പൂതനയെ വധിച്ചതും ശകടാസുരനെ വധിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ആ മുന്നേയുള്ള ശ്ലോകങ്ങളിൽ 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അതുപോലെ തന്നെ കുബേരന്റെ മക്കളായിട്ടുള്ള നളകുബേര, മണിഗ്രീവ എന്നിവർക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായി അല്ലെ. നന്ദ മഹാരാജാവിന്റെ മുറ്റത്ത് അർജുന വൃക്ഷങ്ങളായിട്ട് അവര് നാരദ മുനിയുടെ ശാപം കൊണ്ട് മാറുകയുണ്ടായി അല്ലെ. എന്നാൽ ഭഗവാൻ യശോദാമ്മ ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്ന അവസരത്തിൽ ഭഗവാൻ സ്വയം കെട്ടഴിച്ച് മാറ്റാതെ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് പോവുകയുണ്ടായി അല്ലെ. എത്രയോ വർഷങ്ങളായിട്ട് അർജുന വൃക്ഷങ്ങളായിട്ട് അവരെ നളകുബേര മണിഗ്രീവന്മാര് നിൽക്കുന്നുണ്ട്. അവർക്ക് മോചനം നൽകാനായിട്ട് ഭഗവാൻ അവരിലും വലിച്ചു പോവുകയും അങ്ങനെ അവർക്ക് മോചനം നൽകിയുണ്ടായി അല്ലെ. ആ മരങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടിട്ട് നന്ദ മഹാരാജാവും മറ്റുള്ളവരൊക്കെ ഓടി വന്നപ്പോൾ അല്ലെ കൃഷ്ണന്റെ കളിക്കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണനാണ് ഈ വലിയ മരങ്ങളെ പിഴുതിട്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല അല്ലെ. ഒരു വാത്സല്യ ഭാവത്തിൽ അവരുടെ കൊച്ചുകുട്ടിയാണ് കൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദ മഹാരാജാവ് പറഞ്ഞു, ഇത് ആരോ കംസൻ അയച്ചിട്ടുള്ള അസുരന്മാരാണ് ചെയ്തിട്ടുള്ള പ്രവൃത്തികളാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും കുട്ടിയെ കൊണ്ടുപോവുകയുണ്ടായി. പൂതനയെ വധിച്ചതിനെ കുറിച്ചിട്ട് പറയുന്നു, ഭഗവാൻ ഒരു കുട്ടിയുടെ രൂപത്തിലാണ് പൂതനയിൽ നിന്നും പാല് കുടിച്ചത് അല്ലെ. ഭഗവാന് വേണ്ടിക്കൽ എത്രയും വലുതാവാമെന്ന് പറയുന്നു. ബലിമഹാരാജാവിൽ നിന്നും രാജ്യം എല്ലാം തിരിച്ചെടുക്കുമ്പോൾ 3 അടി അളന്നെടുക്കുമ്പോൾ ഭഗവാൻ വാമനമൂർത്തി ഒരു ചെറിയ കുട്ടിയായിട്ട് വന്നെങ്കിലും വലുതായിട്ട് മാറുകയുണ്ടായി അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു, പൂതനയെ വധിക്കാനായിട്ട് വേണമെങ്കിൽ പൂതനയെക്കാളും വലുതായിട്ട് ഭഗവാനായിട്ട് മാറാം അല്ല, എന്നാല് ചെറിയ കുട്ടിയായിട്ട് തന്നെ അല്ലെ. പൂതന നമ്മൾ പഠിച്ചു നേരത്തെ രത്നമാലയായിരുന്നു അല്ലെ. അപ്പോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാന് പാല് കൊടുക്കണം എന്നുള്ള അല്ലെ. ആ ആഗ്രഹം ഭഗവാൻ സഫലമാക്കി കൊടുത്തിട്ടുള്ളതാണ്. പറയുന്നു, വെറും 3 മാസം മാത്രം പ്രായമുള്ളപ്പോൾ ഭഗവാൻ യശോദ മാതാവിന്റെ ഭവനത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന ശകടാസുരനെ വധിച്ചതിനെ കുറിച്ചിട്ടും പറയുന്നു. ശകടാസുരൻ ഒരു കാളവണ്ടിയുടെ രൂപത്തിൽ വന്നിട്ടുള്ള അസുരനെ ഭഗവാൻ കാലുകൊണ്ട് തൊഴിച്ചിട്ട് ഇല്ലാതാക്കിണ്ടായി. പിന്നെ കാളിയനെ വധിച്ചതിനെ കുറിച്ചിട്ട് 28ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ നോക്കുകയുണ്ടായി അല്ലെ. കാളിയൻ എന്ന വിഷസർപ്പം ആ യമുനയെ വിഷമയമാക്കുകയുണ്ടായി അല്ലെ. അവിടെ വെള്ളം കുടിച്ചിട്ടുള്ള പശുക്കിടാങ്ങളും ഗോപന്മാരും ഒക്കെ അവിടെ മരിച്ചു വീഴുകയുണ്ടായി അല്ലെ. അവരൊക്കെ ഭഗവാൻ ഒരു നോട്ടം കൊണ്ടാണ് അവരെയൊക്കെ ജീവിപ്പിക്കുകയുണ്ടായത്. അവരൊക്കെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയുണ്ടായി. ആ കാളിയന്റെ വിഷം, ആ വിഷപ്പല്ലുകള് അതിന്റെ മേലെ നൃത്തം ചെയ്തിട്ട് ചവിട്ടിക്കൊഴിക്കുകയുണ്ടായി. എന്നാൽ ആ കാളിയനെ മാത്രം ഭഗവാൻ കൊല്ലാതെ വിടുകയുണ്ടായി അല്ലെ. കാളിയ പത്നിമാരുടെ പ്രാർത്ഥനകൾ പ്രകാരം അവർ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയുണ്ടായി. നമ്മൾ ഭാഗവത്തിലും പഠിക്കും. അപ്പൊ ആ കാളിയന്റെ പത്നിമാരുടെ പ്രാർത്ഥനകൾ പ്രകാരം ഭഗവാൻ ആ കാളിയനെ വധിക്കാതെ വിട്ടു. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തയായിട്ടുള്ള യമുനയെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കാതെ വിടുകയുണ്ടായി. ഓക്കെ, ഇങ്ങനെ ഒരു 2-3 ശ്ലോകങ്ങളും കൂടി ഈ ഭഗവാന്റെ ലീലകളെ കുറിച്ചുണ്ട്. പിന്നീട് മറ്റുള്ള അവതാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നതാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे गुरु। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय हरे कृष्णाय कृष्ण भक्ताय भक्ताय नमो नमः। प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे गुरु। हरे कृष्ण। പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. വഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദത്തിലെ ശ്രീ പ്രഭുപാദ.
Hare Krishna.